മുടിയെ സംരക്ഷിക്കാൻ അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യങ്ങളാണ് മസാജിങ്, സ്റ്റീമിംഗ്, ബ്രഷിംഗ്, ഷാംപൂവിംഗ്, കണ്ടീഷനിങ്. മസാജിങ് തലയോട്ടിലെ രക്തയോട്ടം വർദ്ധിപ്പിച്ച് മുടി വളരാൻ സഹായിക്കുന്നു. ഒപ്പം മുടികൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യും. എണ്ണ ചെറുതായി ചൂടാക്കി പഞ്ഞിയിൽ മുക്കി തലയോട്ടിൽ പുരട്ടി വിരൽത്തുമ്പ് കൊണ്ട് വേണം മസാജ് ചെയ്യാൻ. സ്റ്റീമിംഗ് ചെയ്യുന്നത് ശിരോചർമ്മത്തിലെ സൂക്ഷ്മസുഷിരങ്ങൾ തുറക്കുന്നതിന് വേണ്ടിയാണ്. തിളച്ച വെള്ളത്തിൽ ടവൽ മുക്കി പിഴിഞ്ഞ് തലയിൽ കെട്ടിവെക്കുക. ഇത് 2-3 തവണ ആവർത്തിക്കുക. ബ്രഷിംഗ്, മുടി ഉണക്കിയതിനു ശേഷം മാത്രമേ ബ്രഷ് ചെയ്യാവൂ. നന്നായി ബ്രഷ് ചെയ്യുന്നതിലൂടെ രക്തയോട്ടം കൂടും. ഷാംപൂവിംഗ്, തലയിലെ എണ്ണമയം കളയാൻ വേണ്ടിയാണ് ഇത്. ഷാംപൂവിന് പകരം താളിയോ ചീവയ്ക്കാപ്പൊടിയോ ഉപയോഗിക്കാം. കണ്ടീഷനിങ്, ഹെന്ന ഉപയോഗിക്കാം. തേയില വെള്ളവും നല്ലൊരു കണ്ടീഷണറാണ്. തേയില വെള്ളം തണുപ്പിച്ച് മുടിയിൽ പുരട്ടി 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. മുടിയെ സംരക്ഷിക്കാൻ പ്രകൃതിദത്തമായ പരിഹാരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കയ്യൊന്നി, മൈലാഞ്ചിയില എന്നിവ അരച്ച് നെല്ലിക്ക വലുപ്പത്തിൽ 250 ഗ്രാം വെളിച്ചെണ്ണയിൽ ചേർക്കുക. ഇതിനൊപ്പം കുറച്ച് ചുവന്ന ചെമ്പരത്തിപ്പൂവും അല്പം ഇരട്ടി മധുരവും ചേർത്ത് വെളിച്ചെണ്ണ കാച്ചി ദിവസവും തേക്കുക. കുളിക്കുന്നതിന് 10 മിനിറ്റ് മുൻപ് കീഴാർ നെല്ലിയില അരച്ച് തലയോട്ടിയിൽ പുരട്ടിയാൽ തലമുടി നന്നായി വളരും. കുളിക്കുന്നതിന് മുൻപ് തലയിൽ തൈര് തേച്ച് പിടിപ്പിച്ചാൽ താരന് കുറവ് കിട്ടും. തലമുടി കൊഴിച്ചിലിനും അകാല നരയ്ക്കും നെല്ലിക്കയുടെ ചാറ് അതിൻ്റെ 1/4 എള്ളെണ്ണയിൽ കാച്ചി തലയിൽ തേച്ച് കുളിക്കുക. മൈലാഞ്ചിപ്പൂവ് ചതച്ച് വെളിച്ചെണ്ണ കാച്ചി തേച്ചാൽ തലമുടി വളരുക മാത്രമല്ല അകാല നരയും മാറും. മുടികൊഴിച്ചിൽ മാറിക്കിട്ടാൻ അല്പം വെളിച്ചെണ്ണയിൽ ഉള്ളി അരച്ചു ചേർത്തതിന് ശേഷം തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. 1 മണിക്കൂറിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. 3-4 ദിവസം പഴക്കമുള്ള തൈരിൽ ഒരു മുട്ടയുടെ വെള്ള അടിച്ചു ചേർക്കുക. ഈ മിശ്രിതം താരനുള്ള ഭാഗത്ത് പുരട്ടുക. 1 മണിക്കൂറിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി കളയുക. മുടികൊഴിച്ചിൽ തടയാൻ ഉലുവ തലയിൽ തേച്ച് കുളിക്കുക. കറിവേപ്പില അരച്ചു ചേർത്ത് വെളിച്ചെണ്ണ കാച്ചി തേക്കുക. ഒരു മുട്ടയുടെ വെള്ളക്കുരുവിൽ 2 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും 2 ടീസ്പൂൺ വേപ്പില അരച്ചതും ചേർത്ത് യോജിപ്പിച്ചതിന് ശേഷം തലയിൽ പുരട്ടി അരമണിക്കൂറിന് ശേഷം കഴുകി കളയുക. ഇവ താരൻ്റെ ശല്യം കുറയ്ക്കും. ചെറിയ കുട്ടികൾക്ക് കരിക്കിൻ വെള്ളം ഉപയോഗിച്ചോ തേങ്ങാപ്പാൽ ഉപയോഗിച്ചോ മുടി കഴുകുന്നത് നല്ലതാണ്. താരൻ്റെ ഉപദ്രവം മാറാൻ കട്ടിത്തേങ്ങാപ്പാലിൽ നാരങ്ങാനീര് ചേർത്ത് തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കുക. അരമണിക്കൂർ കഴിഞ്ഞ് ചെമ്പരത്തി താളി ഉപയോഗിച്ച് കഴുകുക. ഇതിനൊക്കെ പുറമെ ഭക്ഷണം വേണ്ടതുപോലെ കഴിക്കാതിരിക്കുക, ഉറക്കമിളയ്ക്കൽ, താരൻ ശല്യം, ടെൻഷൻ എന്നിവ തലമുടിയുടെ ആരോഗ്യത്തെയും വളർച്ചയെയും ബാധിക്കും. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.